ടോയ് ആർ സി കാറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഈ ആർ സി കാറിൻ്റെ കൂട്ടത്തിൽ വരുന്ന ബാറ്ററിയുടെ. ഇത് ചൈനീസ് ബ്രാൻഡ് ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന ടൈപ്പ് ഒരു ബാറ്ററിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പുതിയ ബാറ്ററി അസംബിൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇതേപോലെ പാക്ക് ചെയ്തായിരിക്കട്ടെ നമ്മൾ ബാറ്ററി അസംബിൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, സ്റ്റിയറിംഗ് സൈഡിലെ മോട്ടർ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പുതിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ആർ സി കാർ ഒന്ന് ഓടിച്ച് നോക്കാം. ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ.